വേദി മുന്നിൽ നിൽക്കാം, കരയേതും നീക്കി നിൽക്കാം. ബലിവേദി മുന്നിൽ നിൽക്കാം, കരയേതും നീക്കി നിൽക്കാം. മാലാഗമം പാടുന്നു, മാലേലുയ പാടുന്നു, മാലോകരേ വരും ചേരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് സാർവത്രിക സഭ പന്തകുസ്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. തിരുസഭയോട് ചേർന്ന് നമുക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കാം, പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിന് വേണ്ടി തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. സഹിയോൻ ശാലയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ വേണ്ടി സ്ലീഹന്മാരെ ഒരുക്കുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ആ അമ്മ ഒരുക്കിയപ്പോൾ സ്ലീഹന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പര്യാപ്തരായി. കാരണം ഈ ഭൂമിയിൽ ഏറ്റവും അർത്ഥപൂർണമായി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വ്യക്തി പരിശുദ്ധ അമ്മയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ പരിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങളുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന വലിയ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഭൂമുഖത്തെ പുതുതായി നവീകരിക്കുന്ന, പുതിയ സൃഷ്ടിയാക്കുന്ന ആത്മാവാണ്. പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ വലിയ പ്രതിസന്ധിയിലൂടെ ലോകം കടന്നു പോകുമ്പോൾ ഈ പന്തകുസ്ത തിരുനാൾ ഈ ഭൂമുഖത്തിൻ്റെ നവീകരണം ആഗ്രഹിക്കുന്നുണ്ട്. ഈ പന്തകുസ്ത തിരുനാളിൽ ഈ ഭൂമുഖം പുതിയ സൃഷ്ടിയായി തീരണമെന്ന നിയോഗം വെച്ചുകൊണ്ട് ഈ പ്രതിസന്ധികൾക്കുള്ള സ്വർഗത്തിൻ്റെ ഉത്തരമായി നമുക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോ, തിരുനാമത്തിൽ ചേർന്നിട ഒരുമയോടി ബലി അർപ്പിക്കാം. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതി ഗീതം, ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേ.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതി ഗീതം അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതി ഗീതം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഭോജനമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്നുഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കാരുണ്യവാനും മനുഷ്യവംശത്തിൻ്റെ രക്ഷകനുമായ ദൈവമേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അങ്ങയുടെ പ്രിയപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചതിന് ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു. ലോകാവസാനത്തോളം മനുഷ്യരോടൊത്ത് വസിക്കുവാനും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെ നയിക്കുവാനും പന്തക്കുസ്താസുദിനത്തിൽ പരിശുദ്ധാത്മാവിനെ നൽകി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആത്മശരീര നൈർമല്യത്തോട് ഈ രക്ഷാകര രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യുന്നതിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. എന്നാത്മാവേ പാടുക നീ കർത്താവിൻ സ്തുതി ഗീതങ്ങൾ, ജീവിതകാലം മുഴുവൻ ഞാൻ നാഥനു ഗീതികൾ പാടിയിടും. ശിയുള്ളോർക്കിങ്ങാഹാരം ബന്ധിതരായോർക്കെന്നെന്നും നാഥൻ മോചനമേകുന്നു. കുരുടന്മാരുടെ നയനങ്ങൾ കർത്താവാണ് തുറന്നിടുവോ.
സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിൻ്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങെല്ലാറ്റിൻ്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. എൻ്റെ കർത്താവേ, അങ്ങ് സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. അങ്ങേ ആരാധിക്കുവാനും പുകഴ്ത്തുവാനും ഞങ്ങളെന്നും കടപ്പെട്ടവരാകുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. സഹോദരേ, നിങ്ങളിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുവിൻ പുറപ്പാടിൻ്റെ പുസ്തകത്തു നിന്നുള്ള വായന, 19:1-9 തിരുവചനങ്ങൾ. പിതാവിനെ ശ്രദ്ധിക്കണമേ. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിൻ്റെ 3-ാം മാസം 1-ാം ദിവസം ഇസ്രായേൽക്കാർ സീനായ് മരുഭൂമിയിലെത്തി. അവർ റഫീദിമിൽ നിന്ന് പുറപ്പെട്ട് സീനായ് മരുഭൂമിയിൽ പ്രവേശിച്ച് മലയുടെ മുൻവശത്ത് പാളയമടിച്ചു. മോശ ദൈവസന്നിധിയിലേക്ക് കയറി ചെന്നു. കർത്താവ് മലയിൽ നിന്ന് അവനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, യാക്കോബിൻ്റെ ഭവനത്തോട് നീ പറയുക, ഇസ്രായേലിനെ അറിയിക്കുക, ഈജിപ്തുകാരോട്
ഞാൻ ചെയ്തത് എന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു എന്നും നിങ്ങൾ കണ്ടുകഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ പറയേണ്ട വാക്കുകൾ. മോശ ചെന്ന് ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച് കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു. ജനം ഏകസ്വരത്തിൽ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം. ജനത്തിൻ്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കുന്നതിനും അവർ നിന്നെ എപ്പോഴും വിശ്വസിക്കുന്നതിനും വേണ്ടി ഇതാ ഞാനൊരു കനത്ത മേഘത്തിൽ നിന്റെ അടുക്കലേക്ക് വരുന്നു. മോശ ജനത്തിൻ്റെ വാക്കുകൾ കർത്താവിനെ അറിയിച്ചു. ദൈവമായ കർത്താവിന് സ്തുതി. അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു, ദിവ്യാത്മാവിൻ ഗീതികള ഹല്ലേലൂയ്യ ഗീതികള. പന്തക്കുസ്ത തിരുനാളിൽ നിർമ്മലമാകും മനസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. കരവിരുതല്ലോ വാനവിധാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു, ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ. പെന്തക്കുസ്ത തിരുനാളിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. നിത്യപിതാവിനും സ്തുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ, ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ. പെന്തക്കുസ്ത തിരുനാളിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ും മാമേ, ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ. പെന്തക്കുസ്ത തിരുനാളിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകമായ കൽപ്പനകളുടെ ദൈവീക സ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. സഹോദരരെ, പൗലോസ് ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12:1 വാക്യങ്ങൾ പിതാവെ ആശീർവദിക്കണമേ. മിശിഹ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ. സഹോദരരെ, നിങ്ങൾ ആത്മീയ ദാനങ്ങളെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിജാതീയരായിരുന്നപ്പോൾ സംസാരശേഷിയില്ലാത്ത വിഗ്രഹങ്ങളുടെ അടുത്തേക്ക് അബദ്ധസഞ്ചാരം ചെയ്തിരുന്നത് ഓർക്കുന്നുണ്ടല്ലോ. ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും യേശു ശപിക്കപ്പെട്ടവനാണ് എന്ന് ഒരിക്കലും പറയുകയില്ലെന്നും യേശു കർത്താവാണ് എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ലെന്നും നിങ്ങൾ ഗ്രഹിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദാനങ്ങളിൽ വൈവിധ്യമുണ്ടെങ്കിലും ആത്മാവ് ഒന്ന് തന്നെ. ശുശ്രൂഷകളിൽ വൈവിധ്യമുണ്ടെങ്കിലും കർത്താവ് ഒന്ന് തന്നെ.
പ്രവൃത്തികളിൽ വൈവിധ്യമുണ്ടെങ്കിലും എല്ലാവർക്കും എല്ലാറ്റിലും പ്രചോദനം നൽകുന്ന ദൈവം ഒന്നു തന്നെ. ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്കു വേണ്ടിയാണ്. ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയുവാൻ കഴിവും വേറൊരുവന് ഭാഷാവരവും വേറൊരുവന് വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. തൻ്റെ ഇച്ഛയ്ക്കൊത്ത് ഓരോരുത്തർക്കും പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിൻ്റെ തന്നെ പ്രവൃത്തിയാണ് ഇതെല്ലാം. നമ്മുടെ കർത്താവായ യേശുവേ സ്തുതിയേ. ഹല്ലേലൂയാ പാടിടുന്നേ, ഹല്ലേലൂയാ ഹല്ലേലൂയാ. നല്ലോരാശയമൻ മനതാരി വന്നുനിറഞ്ഞതുളുമ്പിടുന്നു. ഹല്ലേലൂയാ പാടിടുന്നേ, ഹല്ലേലൂയാ ഹല്ലേലൂയാ. രാജാവിൻ തിരുമുൻപിൽ കീർത്തന മധുവായി ഞാനതൊഴു കീടട്ടെ. ഏറ്റമനുഗ്രഹ പൂരിതന കവിതൻ തോലിക പോൽ എന്നാവിപ്പോൾ. ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്നും സ്തുതിയുയരട്ടെ. ആദി മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവന്റെ അടുക്കലേക്ക് പോവുകയാണ്, എന്നിട്ടും നീ എവിടെ പോകുന്നുവെന്ന് നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല. ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും. ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നത് കൊണ്ട് നിങ്ങൾ ഇനിമേൽ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും. നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയുകയില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോയ്ക്ക് ഏറ്റവും പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, പന്തക്കുസ്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവം ആശംസിക്കുന്നു. നമ്മൾ
തിരുനാളുകളുടെ ഗണത്തിൽ നോക്കിയാൽ വലിയ ആഘോഷങ്ങളും ചട്ടവട്ടങ്ങളൊന്നുമില്ലാത്ത ഒരു തിരുനാളായി പന്തക്കുസ്ത തിരുനാളിനെ പലപ്പോഴും വിലയിരുത്താറുണ്ട്. പക്ഷെ നമുക്കറിയാം, രക്ഷാകര ചരിത്രത്തിൻ്റെ പൂർത്തീകരണം കുറിക്കുന്ന നാളാണ് പന്തക്കുസ്ത തിരുനാൾ. അതായത് ഈശോ ഈ ഭൂമിയിൽ വന്നതും അവിടുന്ന് നമുക്ക് വേണ്ടി കാൽവരിയിലെ കുരിശിൽ മരിച്ചതും ഉത്ഥാനം ചെയ്തതും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുമെല്ലാം നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുവാൻ വേണ്ടിയാണ് എന്ന് ഈശോ വ്യക്തമാക്കുന്നു. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ തിരുനാളാണ് പന്തക്കുസ്ത തിരുനാൾ. ആദിമാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ട വരപ്രസാദം ദൈവമായ കർത്താവ് ഈ ഭൂമിക്ക് വീണ്ടെടുത്ത് നൽകിയ സുദിനമാണ് പന്തക്കുസ്ത തിരുനാൾ. അതുകൊണ്ട് തന്നെ പറുദീസായിൽ ആരംഭിക്കുന്ന രക്ഷാകര ചരിത്രത്തിൻ്റെ പൂർത്തീകരണം കുറിക്കുന്നത് സെഹിയോൻ ശാലയിൽ പന്തക്കുസ്ത നാളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടുകൂടിയാണ്. ആദാമിന് നഷ്ടപ്പെട്ടതെന്തോ അത് വീണ്ടും മനുഷ്യവംശത്തിന് വേണ്ടി 12 അപ്പസ്തോലന്മാർ ഏറ്റുവാങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് രക്ഷാകര ചരിത്രത്തിൻ്റെ പൂർത്തീകരണ നാൾ എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആദിമസഭയിലെ പല സഭാപിതാക്കന്മാരും പന്തക്കുസ്ത തിരുനാളിനെ ഏറ്റവും വലിയ തിരുനാളെന്നും തിരുനാളുകളുടെ തിരുനാൾ എന്നും ഒക്കെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന പന്തക്കുസ്ത തിരുനാളിനെ കുറിച്ച് 2 ചിന്തകൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, പന്തക്കുസ്ത എന്ന വാക്കിൻ്റെ അർത്ഥം 50-ാം ദിനം എന്നാണ്. എന്താണ് ഈ 50-ാം ദിനം സൂചിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അത് യഹൂദരുടെ വിളവെടുപ്പിൻ്റെ തിരുനാൾ എന്ന രീതിയിൽ അതിന് പ്രാധാന്യമുണ്ടായിരുന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പന്തക്കുസ്ത നമുക്കറിയാം, പുതിയ നിയമത്തിൽ ഈശോമിശിഹായുടെ മരണോത്ഥാനത്തിൻ്റെ 50-ാം ദിനം, അതാണ് അതിൻ്റെ അർത്ഥം. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടതുണ്ട്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണമെങ്കിൽ ഈശോയുടെ മരണോത്ഥാനവുമായി നാം ബന്ധപ്പെട്ടേ പറ്റൂ എന്നുള്ള യാഥാർത്ഥ്യം. അതായത്, ഈശോയുമായി ബന്ധമില്ലാത്തവർക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അവകാശമില്ല. ഈശോയുമായുള്ള പരിശുദ്ധാത്മാവിൻ്റെ വലിയ ബന്ധത്തെ തന്നെയാണ് ഇന്നത്തെ സുവിശേഷവും നമുക്ക് പ്രകടമാക്കി തരുന്നത്. ഈശോമിശിഹായുടെ മരണോത്ഥാനത്തിൻ്റെ 50-ാം നാള് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നാം ഓർമ്മിക്കേണ്ട ഒന്നാമത്തെ സത്യം അതാണ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളും ഈശോയുടെ സഹനത്തിലും കുരിശുമരണത്തിലും പങ്കാളികളാകേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യം. അപ്രകാരം പങ്കാളികളായതുകൊണ്ടാണ് അപ്പസ്തോല ഗണത്തിന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്. സഭാപിതാവായ വിശുദ്ധ അഗസ്തീനോസ് പറയും, ചില ശിഷ്യന്മാർ സഹനത്തിൽ പങ്കാളികളാകാതെ ഓടിയെങ്കിൽ കുരിശിൻ ചുവട്ടിൽ നിന്ന അമ്മ ശിഷ്യഗണത്തെ ചേർത്ത് പിടിച്ചപ്പോൾ എല്ലാ ശിഷ്യന്മാർക്കും ആ സഹനത്തിൻ്റെ ഫലമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, എവിടെ സഹനമുണ്ടോ അത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ദൈവീകമായ ഒരുക്കമാണ് എന്ന് നാം തിരിച്ചറിയും. ഓർക്കുക, ഇന്ന് ലോകം മുഴുവനും വലിയ സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ കോവിഡ് എന്ന മഹാമാരിക്ക് മുമ്പിൽ ലോകം പതറി നിൽക്കുമ്പോൾ ഇതിൻ്റെ സഹനത്തിൽ പങ്കുചേരാത്ത ഏതെങ്കിലും ഒരു കുടുംബം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയം തോന്നത്തക്ക വിധത്തിൽ ലോകത്തെ മുഴുവനും ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ കൊണ്ടുവന്ന് ഈ മഹാമാരി നിർത്തിയിരിക്കുകയാണ് എന്ന സത്യം നാം തിരിച്ചറിയും. ഒരുപാട് സങ്കടങ്ങളും വേദനകളും അത് നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട് എങ്കിലും, പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയുക, ഈ സഹനങ്ങൾ, ഈ ഒറ്റപ്പെടലുകൾ, ഈ ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ, ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ വേദനകൾ, പ്രിയപ്പെട്ടവരുടെ മൃതസംസ്കാരത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ പോകുന്നതിൻ്റെ ദുഃഖങ്ങൾ, അവയെല്ലാം
ഈ ലോകത്തിന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ദൈവീകമായ വലിയ ഒരുക്കമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ഒരു സഹനവും പാഴായി പോകുന്ന സഹനങ്ങളല്ല. സഹനങ്ങൾ എപ്പോഴാണ് പാഴാകുന്നത് എന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കമാണ് എന്ന് തിരിച്ചറിയാതെ പോകുമ്പോൾ മനുഷ്യജീവിതത്തിൽ സഹനങ്ങൾ പാഴായി പോവുകയാണ്. പരിശുദ്ധ അമ്മ അപ്പസ്തോലന്മാരെ ചേർത്ത് നിർത്തി പഠിപ്പിച്ച സത്യം അതാണ്. നമ്മുടെ ഗുരുവും കർത്താവുമായ തിരുക്കുമാരൻ കാൽവരിയിലെ കുരിശിൽ സഹിച്ചതും മരിച്ചതും പരാജയപ്പെടാനും നിരാശപ്പെടാനുമല്ല, മറിച്ച് നമുക്ക് പരിശുദ്ധാത്മാവിനെ തരാനാണ് എന്ന വലിയ സത്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ വലിയ സഹനങ്ങൾ കടന്നു വരുന്ന നിമിഷങ്ങളുണ്ടാകാം. ശ്രദ്ധയോടെ നാം ആ സഹനങ്ങളെ ധ്യാനിച്ചാൽ മനസ്സിലാക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള വലിയ ഒരുക്കം ദൈവം നമുക്ക് തരുന്നതാണ് ആ സഹനങ്ങളിലൂടെ എന്ന യാഥാർത്ഥ്യം. ആ സത്യം ഗ്രഹിക്കാൻ കഴിയാതെ പോകുമ്പോൾ നമ്മൾ നിരാശയിലും ദുഃഖത്തിലും ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഇത് വളരെ ആഴമുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പലതരത്തിലുള്ള അരൂപികളുണ്ട്. അരൂപി എന്നാണ് പരിശുദ്ധ അരൂപിയെ പലപ്പോഴും നമ്മൾ വിളിക്കുക. ഇംഗ്ലീഷിൽ വളരെ കഠിനമായൊരു പദമാണ് ഹോളി ഗോസ്റ്റ് എന്ന് പരിശുദ്ധാത്മാവിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ പദങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞത് കാറ്റാണ്. അതുപോലെ പരിശുദ്ധാത്മാവ് കരിസ്മാറ്റിക് ധ്യാനത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചതിൻ്റെ ലക്ഷണമായി പലപ്പോഴും പലരും പറയുന്നത് ഒരു കുളിർകാറ്റ് മുഖത്തേക്ക് അടിച്ച അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ കഴുത്തിൽ ഒരു കുളിർമ അനുഭവപ്പെട്ടു. ഇങ്ങനെയൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പലരും സാക്ഷ്യപ്പെടുത്തി കേട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ പല പദങ്ങൾ ഉപയോഗിച്ച് വന്നപ്പോൾ നമ്മുടെ വിചാരം പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് എന്തോ ഒരു അരൂപിയാണ്, എന്തോ ഒരു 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 കാറ്റാണ്. അതല്ല എങ്കിൽ പരിശുദ്ധാത്മാവിനെ ഒരു വ്യക്തിയായി പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആളായി നാം എത്ര പേര് മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പന്തക്കുസ്താത്ത നാളിൽ നാം തിരിച്ചറിയേണ്ടത് നമ്മോടൊത്ത് നിരന്തരമായിരിക്കുന്ന ദൈവ സാന്നിധ്യമായ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവെന്ന ദൈവീക വ്യക്തിയെക്കുറിച്ചാണ്. ആ വ്യക്തിയെ ആഴത്തിൽ മനസ്സിലാക്കാൻ, സ്നേഹിക്കാൻ നമ്മുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായി പരിശുദ്ധാത്മാവിനെ ഈശോ തന്നിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഈശോ ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തുന്ന അതാണ്. നിങ്ങൾക്ക് വലിയ പീഡകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ മറ്റുള്ളവർ വിചാരണ ചെയ്യുമ്പോൾ എന്ത് പറയണം, എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആകുലപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരും എന്ന് ഈശോ ശിഷ്യരെ ധൈര്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധാത്മ സാന്നിധ്യം തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും അസ്വസ്ഥരും നിരാശരുമാകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കാം. നമ്മോടൊത്ത് നടന്ന് സർവ പ്രതിസന്ധികളിലും നമുക്ക് വേണ്ടി ഇടപെടുന്ന പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കാം. ഈ ദൈവത്തിൻ്റെ അരൂപിയിൽ നിന്ന് വ്യത്യസ്തമാണ് ലോകത്തിൻ്റെ അരൂപി. അരൂപി എന്നതിൻ്റെ വിശേഷണമനുസരിച്ച് അതിൻ്റെ സ്വഭാവം മാറും എന്ന് നമുക്കറിയാം. ദുഷ്ടാരൂപി പിശാചിൻ്റെ പേരാണ് ദുഷ്ടാരൂപി എന്ന്. ലോകത്തിൻ്റെ അരൂപി എന്ന് പറഞ്ഞാൽ, ലൗകിക അരൂപി എന്ന് പറഞ്ഞാൽ, ഈ ലോകത്തിൻ്റെ സുഖവും സന്തോഷവും തേടുന്ന അരൂപിയാണ് അത് എന്ന് നമുക്കറിയാം. അശുദ്ധാരൂപി എന്ന് പറഞ്ഞാൽ ജഡത്തിൻ്റെ സന്തോഷങ്ങളിൽ അഭിരമിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന പ്രചോദനമാണ് അശുദ്ധാരൂപി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ അരൂപികൾ പലതരത്തിലുണ്ട്. ഈ അരൂപികൾ തരുന്ന സന്തോഷങ്ങൾ കാണുമ്പോൾ നാം അത് പരിശുദ്ധാത്മാനന്ദമാണ് എന്ന് മനസ്സിലാക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്യാൻ ഇടവരരുത്. കാരണം ദൈവത്തിൻ്റെ അരൂപി തരുന്നത്
സ്നേഹം, ദയ, നന്മ, സൗമ്യത, ആത്മസംയമനം തുടങ്ങിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്കറിയാം, ഈ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളായി പറയുന്ന ഫലങ്ങളായി വചനം അവതരിപ്പിക്കുന്നതെല്ലാം ഈശോയുടെ പര്യായ പദങ്ങളാണ് എന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്നേഹം, ദയ, നന്മ, കാരുണ്യം, വിശ്വസ്തത, ഇതൊക്കെയും ഈശോയുടെ പര്യായ പദങ്ങളാണ്. അതായത് ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ, ആ വ്യക്തി ഈശോമിശിഹായുടെ സ്വഭാവമുള്ള വ്യക്തിയായി തീരുന്നു, മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ് തിരുവചനം നമുക്ക് തരുന്ന വലിയ ഉൾക്കാഴ്ച. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി നാം ആഗ്രഹിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിനെ നാം സ്വീകരിക്കുമ്പോൾ, സത്യത്തിൽ നമ്മിൽ ഈശോമിശിഹ രൂപപ്പെടുകയാണ്. നമ്മുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമായി തീരുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. അവസാനമായി, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ, നമുക്ക് അറിയാം തിരുസഭാ മാതാവ് തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ മൂന്ന് വ്യവസ്ഥകൾ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമതായി, പരിശുദ്ധാത്മാവ് പരിശുദ്ധിയുടെ ആത്മാവാണ്. നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം. ശരീരത്തെ മലിനമാക്കുന്നതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുന്നുണ്ട്. മദ്യപാനം, വ്യഭിചാരം, ജഡികമായ ആസക്തികൾ, ഇവയൊക്കെയും നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്ന പ്രവർത്തനങ്ങളാണ്. ആകയാൽ സഹോദരങ്ങളെ, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ, ആകയാൽ എല്ലാത്തരം അശുദ്ധിയിൽ നിന്നും ഓടിയകലുവിനെന്നാണ് അപ്പസ്തോലൻ ആഹ്വാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയമാണ്. സത്യമായും മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. ആ പരിശുദ്ധാത്മാലയത്തെ അശുദ്ധമാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുക. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, ഇവയൊക്കെ നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്നു, അകന്നു നിൽക്കണം. അശുദ്ധി, വ്യഭിചാരം, പോർണോഗ്രഫി, ഇവയൊക്കെയും നമ്മുടെ ശരീരത്തെ മലിനമാക്കുന്നു, അകന്നു നിൽക്കണം. കാരണം അശുദ്ധിയുള്ളിടത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നില്ല എന്ന സത്യം നമുക്ക് തിരിച്ചറിയാം. വീണ്ടും രണ്ടാമത്തെ യോഗ്യത, പരിശുദ്ധാത്മാവ് സ്നേഹത്തിൻ്റെ ആത്മാവാണ്. എവിടെയാണോ വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം മനുഷ്യൻ കൊണ്ടു നടക്കുന്നത്, അവിടെ പരിശുദ്ധാത്മാവിന് പ്രവേശിക്കാനാവില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ആരോടെങ്കിലുമൊക്കെ വെറുപ്പും വിദ്വേഷവുമായി നാം കഴിയുന്നെങ്കിൽ, അത് അയൽക്കാരോടാകാം, നമ്മളെ ഉപദ്രവിച്ചിട്ടുള്ളവരോടാകാം, ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും സന്നദ്ധമാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സത്യമായും നാം ഒരുങ്ങുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാം. അവസാനമായി, പരിശുദ്ധാത്മാവിനെ ദൈവം നൽകിയത് 12 അപ്പസ്തോലന്മാർക്കാണ്. ആ അപ്പസ്തോലന്മാരുടെ കൈവയ്പ്പിലൂടെ പരിശുദ്ധാത്മ അഭിഷേകം ലോകത്തിൻ്റെ അതിരുകളോളം, അവസാനത്തോളം എത്തണമെന്നത് ദൈവീക പദ്ധതിയാണ്. പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചറിയുക, പരിശുദ്ധാത്മാവ് തിരുസഭയ്ക്ക് നൽകപ്പെട്ട ആത്മാവാണ്. സഭയോട് ചേർന്ന് തിരുസഭയുടെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നാം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പര്യാപ്തമാകുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടം സഭയെയും സഭയുടെ വിശ്വാസത്തെയും കൂദാശകളെയും സഭയുടെ വൈദികരെയും അധിക്ഷേപിക്കുവാൻ വേണ്ടി ലോകത്തിൻ്റെ വിവിധ ശക്തികൾ മത്സരിക്കുന്ന കാലമാണ്. പരിശുദ്ധാത്മാവിനെതിരായ ശക്തമായ പ്രവർത്തനങ്ങളാണത് എന്ന് നാം തിരിച്ചറിയണം. നിക്കോദേമോസിൻ്റെ സുവിശേഷത്തിൽ നിക്കോദേമോസ് ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കർത്താവ്, അങ്ങ് പറഞ്ഞല്ലോ പരിശുദ്ധാത്മാവിനെതിരായ പാപം ഈ ലോകത്തോ വരാനിരിക്കുന്ന ലോകത്തോ ക്ഷമിക്കപ്പെടില്ല എന്ന്. ഏതാണ് ആ പാപം? ഈശോ നിക്കോദേമോസിനോട് പറയുകയാണ്, നിക്കോദേമോസെ, പരിശുദ്ധാത്മാവായ ദൈവം തുടങ്ങിയതും പരിശുദ്ധാത്മാവ് വളർത്തുന്നതും പരിശുദ്ധാത്മാവ് കൈപിടിച്ച് നയിക്കുന്നതുമായ തിരുസഭയ്ക്കെതിരായി ഏത് വ്യക്തി പ്രവർത്തിക്കുന്നുവോ അവരാണ്
പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നത്, അത് ഈ ലോകത്തോ വരാനിരിക്കുന്ന ലോകത്തോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന സത്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം, സ്നേഹത്തിന് വിരുദ്ധമായതെല്ലാം മാറ്റി നിർത്താം, തിരുസഭയെ നമ്മുടെ അമ്മയായി സ്വീകരിക്കാം. അതുവഴി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിലിറയാനും നമ്മൾ പുതിയ സൃഷ്ടികളായിത്തീരാനും നമുക്ക് ആഗ്രഹിക്കാം. പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. പന്തക്കുസ്ത തിരുനാളിൽ ശ്രീഹന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ ഇറങ്ങി വന്ന് സുവിശേഷം അറിയിക്കുവാൻ അവരെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ലോകമെങ്ങും വചനം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കുന്നതിന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. വരദാനങ്ങളാൽ ശ്രീഹന്മാരെ സമ്മനരാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളെയും കൃപാവരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതിന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. രക്ഷയുടെ സുവിശേഷം ലോകത്തെ അറിയിക്കുവാനായി ശ്രീഹന്മാരെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് ആലഞ്ചേരി മെത്രാപ്പോലത്തായെയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോർജ് മെത്രാപ്പോലത്തായെയും ഞങ്ങളുടെ മേലധ്യക്ഷൻ പിതാവുമായ മാർ റെമിജിയോസ് മെത്രാനെയും ഇന്ന് നമുക്കായി ബലി അർപ്പിക്കുന്ന ജോസഫ് പിതാവിനെയും മറ്റെല്ലാ മെത്രാന്മാരെയും പരിശുദ്ധ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും ആത്മീയ ദാനങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതിന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. വിശുദ്ധ കൂദാശികളിലൂടെ ദൈവിക ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവേ, കൗദാശിക ജീവിതത്തിലൂടെ ഞങ്ങൾ വിശുദ്ധിയിൽ വളരുന്നതിന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. പീഡനങ്ങളിലും ക്ലേശങ്ങളിലും ശ്രീഹന്മാർക്ക് പ്രത്യാശയും ധൈര്യവും പ്രദാനം ചെയ്ത പരിശുദ്ധാത്മാവേ, ജീവിത ക്ലേശങ്ങളുടെ മധ്യേ വസിക്കുന്ന ഞങ്ങൾക്ക് പ്രത്യാശയും ധൈര്യവും നൽകുന്നതിന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. ജീവിതത്തിന്റെ വിവിധ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പ്രേക്ഷിതരെ പ്രശോഭിക്കുവാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ദാനങ്ങൾ സമൃദ്ധമായി നൽകുന്നതിന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. നമുക്കെല്ലാവർക്കും നാമേ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന് നൽകി സുവിശേഷ ചൈതന്യം കൊണ്ട് സ്ലീഹന്മാരെ നിറച്ച കർത്താവേ, ഈ ദിവ്യാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും വർഷിക്കണമേ. അങ്ങനെ ഞങ്ങളെല്ലാവരും മിശിഹായിക്ക് സാക്ഷ്യം വഹിക്കുന്ന പ്രേക്ഷിതരാകട്ടെ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ഞങ്ങൾ വളരുകയും അങ്ങയനുയായികൾക്ക് യോഗ്യമാം വിധം വ്യാപരിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. താതനു മധുപോലാത്മജനും
ദിവ്യരൂഹായിക്കും സ്തുതി എന്നും ദൈവാംബികയെയും മാർയോസേപ്പിനെയും സാദരമൂർത്തിയിടാ പാവനമീ ബലി സാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിയിലോർത്തിയിടാ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുൻപ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിനുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏക സത്യമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായി നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യരായി പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായി തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതു ഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിന്നും പുറപ്പെടുന്ന
സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും സഹീകവും സാർവത്രികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിലുള്ള ഏക മാമോദീസായും ശരീരത്തിന്റെ ഉയർപ്പും നിത്യായുസ്സും ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമീൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തൻ്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തനാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. പാത്രിയാർക്കീസ്മാരും മെത്രാന്മാരുമായി നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും, ബ്രഹ്മചാരികളുടെയും, കന്യകളുടെയും, നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രി പുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മ ആചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവേൻ. കായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസരിക്കുവേൻ. മിശിഹായുടെ കൃപയാൽ ഈ വിലയിൽ നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ. കർത്താവേ ആശീർവദിക്കണമേ. എൻ്റെ സഹോദരരെ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി സർവത്തിന്റെയും നാഥനായ ദൈവം തൻ്റെ അഭീഷ്ടം നിറവേറ്റുവാൻ നമ്മെ ശക്തരാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാകുകയും ചെയ്യട്ടെ. ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമർത്ഥമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേഖത്താൽ യോഗ്യരാക്കി അങ്ങ് നൽകിയ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവേൻ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്ന സൂക്ഷിച്ച് വീക്ഷിക്കുവേൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ കൂടാതെ ചെയ്യപ്പെടുന്നു. പുരോഹിത ശ്രേഷ്ഠൻ തൻ്റെ മാതൃസം വഴി സമാധാനം സമൃദ്ധമാക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോട് കൂടെ. ദൈവപിതാവിൻ സ്നേഹമതും പ്രോഹാതൻ സഹവാസവുമി നമ്മോടൊത്തുണ്ടാകട്ടെ. ആമേൻ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയ വികാര വിചാര
അഖില ചരാചരകർത്താവ ദൈവത്തിനു ബലിയ സമാധാനം നമ്മോട് കൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ ധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോട് സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോടളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ ക്രോവന്മാരോടും ശ്രാപ്യന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഒന്നായുച്ച സ്വരത്തിലവ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു. സ്തുതിഗീതങ്ങൾ കർത്താവായ ദൈവമേ, സ്വർഗീയ ഗണങ്ങളോടുകൂടെ അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയിൽ മറഞ്ഞിരിക്കുന്ന ആത്മജാതനം അങ്ങയോട് സദർശനം, അങ്ങയിൽ നിന്നുള്ള പ്രകാശവും അങ്ങയുടെ സത്തയുടെ പ്രതിച്ഛായയുമായ വചനമാകുന്ന ദൈവത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. അങ്ങയോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടെ പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനരായവരെ ഉദ്ധരിക്കുവാൻ നിയമത്തിന് വിധേയനാവുകയും ഞങ്ങളുടെ രക്ഷയുടെ നിത്യസ്മാരകം ഏർപ്പെടുത്തുകയും ചെയ്തു. രക്ഷാകരമായ ഈ രഹസ്യം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ
നിർമ്മലമായ തൻ്റെ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ ആമേൻ അപ്രകാരം തന്നെ കാസയും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ ആമേൻ ഞാനീ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ കർത്താവേ അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായ ദാസരങ്ങയുടെ തിരുസന്നിധിയിൽ ഒരുമിച്ചു കൂടിയിരിക്കുന്നു നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത് അങ്ങയുടെ ദൈവീക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ അങ്ങ് ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു പാപികളായ ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ചു ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ അങ്ങയുടെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവേൻ സമാധാനം നമ്മോടുകൂടെ കർത്താവേ ശക്തനായ ദൈവമേ പ്രധാനാചാര്യനും സാർവത്രിക സഭയുടെ തലവനും ഭരണാധികാരിയുമായ റോമായിലെ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോർജ് മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ മാർ റെമീജിയൂസ് മെത്രാന് വേണ്ടിയും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും വേണ്ടിയും പുരോഹിതന്മാർ സന്യസ്തർ അൽമായ പ്രേക്ഷിതർ ഭരണകർത്താക്കൾ മേലധികാരികൾ എന്നിവർക്ക് വേണ്ടിയും എല്ലാ പ്രവാചകന്മാരുടെയും സ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിന് വേണ്ടിയും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമാമിധം വർത്തിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കു വേണ്ടിയും ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞുപോയ എല്ലാ മരിച്ചവർക്കു വേണ്ടിയും അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശാപൂർവം കാത്തിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കു വേണ്ടിയും വിശിഷ്യ കോവിഡ് രോഗത്തിൻ്റെ ഭീതിയിൽ കഴിയുന്ന എല്ലാ മക്കളും പരിശുദ്ധാത്മകൃപയാൽ പുതുസൃഷ്ടികളായി തീരുന്നതിന് വേണ്ടിയും അയോഗ്യനായ എനിക്ക് വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ കർത്താവായ ദൈവമേ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായി ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തൻ്റെ അമൂല്യമായ തിരുശരീര രക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു ഈ ഓർമ്മയാചരണത്തിൽ ദൈവമാതാവായ കന്യകാ മറിയത്തിൻ്റെയും
അങ്ങയുടെ തിരുസന്നിധിയിൽ സംപ്രീതി കണ്ടെത്തിയ നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാരുടെയും പാവനസ്മരണ അങ്ങയുടെ അവർണനീയവും സമൃദ്ധവുമായ കൃപയാൽ സംജാതമാക്കേണമേ. ജീവിതകാലം മുഴുവനും അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകേണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോമിശിഹായെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികളെല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ മിശിഹ വന്ന് ജീവദായകമായ സുവിശേഷം വഴി പ്രവാചകന്മാർ, സ്ലീഹന്മാർ, രക്തസാക്ഷികൾ, വന്ദകന്മാർ, വേദപാരംഗിതന്മാർ, മെത്രാന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവർക്കും വിശുദ്ധ മാമോദീസായുടെ സജീവവും ജീവദായകവുമായ അടയാളത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും ആവശ്യകമായ നൈർമല്യത്തിൻ്റെയും വിശുദ്ധിയുടെയും മാർഗം പഠിപ്പിച്ചുവെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, എളിയവരും ബലഹീനരും ക്ലേശിതരും ആകുലരുമായ ദാസർ അങ്ങ് നൽകിയ മാതൃക പരമ്പരാഗതമായി സ്വീകരിച്ച് അങ്ങേ നാമത്തിൽ ഒരുമിച്ചുകൂടി ഇപ്പോൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോമിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോട് കൂടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് അങ്ങേ ദാസരുടെ ഈ കുർബാനയിൽ ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും അങ്ങേ പ്രീതിപ്പെടുത്തി എല്ലാവരും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്ന അങ്ങയുടെ അഭിഷിക്തൻ്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. പൂജ്യമായിടും നിന്റെ നാമത്തിനാദരാൽ ഞങ്ങൾ അർപ്പിക്കും സ്തോത്രവും സ്തുതി കീർത്തനങ്ങൾ ഇന്നുമെപ്പോഴും എന്നേക്കും. ആമേൻ, ആമേൻ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാഗ്രഹത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. മിശിഹായുടെ തിരുക്കല്ലറയുടെ സാദൃശ്യവും അവിടുത്തെ തിരുസിംഹാസനവുമായി ബലിപീഠത്തെയും പാപമോചകമായ തിരുശരീര രക്തങ്ങളെയും സുഗന്ധപൂരിതമാക്കണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവീകവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ, അങ്ങേ തിരുനാമത്തിനു സ്തുതിയും
നാഥനായ അങ്ങേക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായി അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായി തിരിച്ചറിയത്തുള്ള രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോട് സമീപിക്കാം. അരുതാപത്തിൽ നിന്നുള്ള വാഗ്ദാന ശരണത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിൻ്റെയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനം യാചിക്കുകയും ചെയ്യാം. കർത്താവേ, അപരാധങ്ങളും ക്ഷമിക്കണമേ. ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസാക്ഷി ശുദ്ധീകരിക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ, നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഇടയിൽ അങ്ങയുടെ സമാധാനവും ഹൃദയങ്ങളിൽ ശാന്തിയും പുലർത്തേണമേ. ഞങ്ങളുടെ നാവുകൾ അങ്ങയുടെ സത്യം പ്രഘോഷിക്കട്ടെ. ഞങ്ങളുടെ വചനങ്ങളെ ഞങ്ങൾ പുതിയ വീണകളാക്കുകയും ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്തോത്രമാലപിക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ കുരിശ് ഞങ്ങൾക്ക് സംരക്ഷണമായി ഭവിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിനെന്ന് ഉപദേശിച്ചുകൊണ്ട് അങ്ങ് ശിഷ്യരെ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന അങ്ങയിൽ നിന്ന് ലഭിച്ച മനോവിശ്വാസത്തോടെ ഞങ്ങൾ ഒന്നു ചേർന്ന് ആവർത്തിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം ഭുജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ശക്തനായ സർവേശ്വര നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ കാരുണ്യം ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ദുഷ്ടാരൂപിയിലും അവൻ്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു. ഇപ്പോഴും എപ്പോഴും.
എന്നും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകറൂഹ പരിശുദ്ധനാകുന്നു, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. വിശുദ്ധർ പ്രകാശത്തിന്റെ സ്ഥലത്ത് തങ്ങളുടെ കണ്ണുകൾ ഉറപ്പിച്ചു. അവർ മിശിഹായുടെ സ്നേഹത്തോട് പ്രത്യുത്തരുകയും എല്ലാ ക്ലേശങ്ങളും പീഡനങ്ങളും സഹിക്കുകയും ചെയ്തു. സുവിശേഷ പ്രകാരം ഒരുക്കിയിരിക്കുന്ന അവാച്യമായ സൗഭാഗ്യത്തിൽ അവരോടൊപ്പം നമുക്കും പങ്കുചേരാം. നമ്മെ ജീവിപ്പിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പ്രസാദവരം അവിടുത്തെ കാരുണ്യാദരേഖത്താൽ നാം എല്ലാവരിലും സമ്പൂർണമാകട്ടെ. ഇപ്പോഴും എന്നേക്കും ആമേൻ. തിരഞ്ഞെടുക്കപ്പെട്ട സ്ലീഹന്മാരെ അനുകരിച്ച് വിശുദ്ധ സ്വർഗത്തിലെത്തി ദൈവത്തെ അനവരതം സ്തുതിക്കുന്നു. മാലകമാരുടെ കൂടെ ഹല്ലേലൂയ പാടി നിങ്ങൾ കർത്താവിനെ പുകഴ്ത്തുവിൻ. സഹോദരരെ വരുവിൻ, സഹോദരരെ വരുവിൻ. മിശിഹായുടെ ശരീരത്തിങ്ങൾ സ്വീകരിക്കുകയും ഹല്ലേലൂയ പാടി അവിടുത്തെ സ്തുതിക്കുകയും ചെയ്യുവിൻ. ഇപ്പോൾ എനിക്ക് എന്നെ അനുവദിക്കരുത് കർത്താവിൻ തീരു മുൻപിൽ വന്നതി ഭക്തി വിശ്വാസ പൂർവകം ഞങ്ങൾ കൈ കൊണ്ടോരീ രഹസ്യങ്ങൾ പാപമോചന വേകട്ടെ. ശ്രയിച്ചവർ നിന്റെ സംഗീതം തേടിയോ പരിശുദ്ധാത്മാവിന്റെ കൃപ വരുത്താൽ സത്യർഗവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയെ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. കർത്താവായ ദൈവമേ, പാപികളും ബലഹീനരുമായ ഞങ്ങളെ അങ്ങയുടെ ദിവ്യദാനങ്ങൾ നൽകി അനുഗ്രഹിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മിശിഹായുടെ കുരിശിലെ ബലിവഴി ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്ത് ദൈവരാജ്യത്തിന് അങ്ങ് ഞങ്ങളെ അർഹരാക്കിയതിന്
അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നിരന്തരം കൃതജ്ഞത അർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കർത്താവെ ആശ്രദിക്കണമേ. ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ മിശിഹായെ, നിന്റെ ശരീരവും രക്തവും നൽകിക്കൊണ്ട് സ്വർഗീയ ജീവിതത്തിന് നീ ഞങ്ങളെ അർഹരാക്കി. വിചാരത്തിലും വചനത്തിലും പ്രവൃത്തിയിലും വിശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിൽ നിത്യമഹത്വം അനുഭവിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സ്വർഗവാസികളോടും ഭൂവാസികളോടും ചേർന്ന് ഈ അനന്തദാനത്തിന് നിനക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. സ്നേഹപിതാവാം സകലേശൻ സൃഷ്ടിച്ചല്ലോ മാനവരെ, രക്ഷിച്ചങ്ങേ തിരുസുതന നൽകി റൂഹദാനങ്ങൾ, ദിവ്യരഹസ്യം കൈക്കൊള്ളും നമ്മെ നയിക്കും നിഖിലേശൻ. പാടാം ദൈവസ്തുതികൾ നാ വാഴ്ത്താമെന്നും തിരുമുൻപിൽ. ആമേൻ. പരിപാവനമീയാഗത്തിൽ പങ്കാളികളായി തീർന്നവരാ നമ്മെ നിതാന്തം സകലേശൻ പ്രേഷിതരായി നയിക്കട്ടെ. രക്ഷക കൃപയും താതൻ തൻ സ്നേഹവുമൊപ്പം റൂഹാതൻ സഹവാസവുമുണ്ടാകട്ടെ. ഇപ്പോൾ എപ്പോൾ എന്നേക്കും ശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. ഞങ്ങളുടെ കബറിടമേ സ്വസ്തി. നിന്നിൽ നിന്ന് ഞാൻ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ വൃതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനി ഒരു ബലിയർപ്പിക്കുവാൻ ഞാൻ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ.